ഹലോ നമസ്കാരം, എല്ലാവർക്കും ഷാൻ മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ 3 വീടുകളിലായിട്ട് 5 ആടുകളെ കൊടുക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൃശ്ശൂർ ജില്ലയിലെ താണിശ്ശേരിയിലാണ് ഈ സ്ഥലം വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഇത് പർപ്പസാരി ക്രോസ് ആദ്യത്തെ ചെന. പർപ്പസാരി മുട്ടനായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ളതാണ്. 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. ടി ഇഞ്ചക്ഷൻ എല്ലാം എടുത്തിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയാണ്. നമ്മളത് പ്രതീക്ഷിക്കുന്ന വില 18,000 രൂപ കേട്ടോ. ഓക്കെ, ഇത് ഒരു ക്രോസ് ബ്രീഡ് വലിയ ആടാണ്. മെയ് 18-ാം തീയതി ബീറ്റലുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ളതാണ്. കഴിഞ്ഞ പ്രസവത്തിൽ ഒരു കുട്ടിയായിരുന്നു, നല്ലോണം പാലുണ്ടായിരുന്നു. നല്ല വലിയ കുട്ടികളാണ് ഇത് പ്രസവിക്കാറ്. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 25,000 രൂപ. ഈ കാണുന്ന ആട് മലബാറി ആടിൽ ബീറ്റലുമായി ക്രോസ് ചെയ്തിട്ടുണ്ടായ ആദ്യത്തെ കുട്ടിയാണ്. അതിൻ്റെ ആദ്യത്തെ ചെനയാണ് ഇപ്പോൾ കാണുന്നത്. ഇത് നമ്മൾ മെയ് 12-ാം തീയതിയാണ് ഇതിന് ക്രോസ് ചെയ്തിട്ടുള്ളത്. ബീറ്റലായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ 4 മാസം ചെന കഴിഞ്ഞിട്ടുണ്ട്. പോയിസൻ്റെ ഇഞ്ചക്ഷൻ ട്രീറ്റ് എടുത്തിട്ടുണ്ട്. നല്ല ആടാണ്. ഇപ്പോൾ നമ്മൾ ഈ മേലെ കാണിച്ചു തരുന്ന ആടുകളെല്ലാം 3 വീട്ടിലാണ് നിൽക്കുന്നത്. ഇതിവിടെ ചെറിയൊരു വെള്ളത്തിൻ്റെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് തൽക്കാലം ഒഴിവാക്കുന്നതാണ്. ഇപ്പോൾ ഈ കാണുന്ന ആട് ഇത് ഇപ്പോൾ മഴ കാരണം ചെറുതായിട്ട് മഴ കൊണ്ട് കൂട്ടിൽ കയറ്റിയാലാണ് രോമങ്ങളൊക്കെ നനഞ്ഞ് ഒരു ഇതായിട്ട് നിൽക്കുന്നത്. പെട്ടെന്ന് മഴ പെയ്ത കാരണേ. ഇത് മെയ് 18-ാം തീയതി ബീറ്റലായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ളതാണ്. ടി ഇഞ്ചക്ഷൻ എല്ലാം എടുത്തിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇത് നമുക്ക് കൊടുക്കാനുള്ള ആടാണ്. നമ്മളിതിന് ഉദ്ദേശിക്കുന്ന വില 16,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ആട് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ വിട്ടുവീഴ്ചകൾ സ്വാഭാവികമായിട്ടുള്ളത് നമ്മൾ നടത്തി തരുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം ഈ കാണുന്ന ആട് ഇത് ഒരു ക്രോസ് ബ്രീഡ് ആടാണ്. ഇത് 2ാമത്തെ ചെനയാണ്. ഇതും മെയ് 18-ാം തീയതി തന്നെ ആയിരുന്നു. ഇതും ഇതേപോലെ തന്നെ നല്ല തീറ്റയും കൂടിയാണ്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇപ്പോഴത്തെ ഈ ഒരു ചെറിയ നനവും കാര്യങ്ങളും മഴ കൊണ്ടിട്ട് പെട്ടെന്ന് കൂട്ടിൽ വലിച്ചു കയറ്റിയുള്ളത് കൊണ്ടുള്ളതാണ്. ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 15 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് ആടിന് വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് വരുമ്പോൾ കച്ചവടത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ചെറിയ വിട്ടുവീഴ്ചകളുണ്ടല്ലോ, അത് നമുക്ക് ചെയ്തു തരാവുന്നതാണ്. ഓക്കെ, ഈ കാണുന്ന ആട് നമ്മൾ മുമ്പ് കാണിച്ച ഒരു ഡബിൾ കളർ ആടുണ്ടല്ലോ, ഇതിന് മുമ്പുള്ള പ്രസവത്തിലെ കുട്ടിയാണ്. ഇതിന് ചെനയില്ല. ഇപ്പോൾ ഈ കാണുന്ന കണ്ടീഷനിൽ കൊടുക്കും. നമ്മൾ ഒരു പ്രാവശ്യം ചവിട്ടിച്ചിട്ടുണ്ട്, പക്ഷേ ചെന പിടിച്ചിട്ടില്ല. ഈ കാണുന്ന കണ്ടീഷനിൽ കൊടുക്കാനുള്ളതാണ്. നമ്മൾ പ്രതീക്ഷിക്കുന്ന വില 10,000 രൂപ. ഇപ്പോൾ ഈ കാണുന്ന ആടുകൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിഞ്ഞാലക്കുടക്കടുത്ത്-താണിശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. ഇപ്പോൾ ഈ ആടുകളെ ഇപ്പോൾ ഈ വീഡിയോയിൽ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ദൂരമുള്ള ആളുകളാണെങ്കിൽ അത് നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്ത് തരാവുന്നതാണ്. അതിൻ്റെ മാന്യമായ രീതിയിൽ അത് ചെയ്ത് തരാവുന്നതാണ്. നിങ്ങൾക്ക് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ നമ്പറിലേക്ക് വിളിക്കുക. ഓക്കെ, താങ്ക് യു.